Hi friends, ഇന്ന് നമ്മളൊരു പ്ലാന്റർ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് പ്ലാന്റർ ആയിട്ട് യൂസ് ചെയ്യാം, ഓർഗനൈസർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഇതേപോലത്തെ ഒരു പെയിൻറ്റിൻ്റെ ടിന്നാണ് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് എന്താണ് കയർ വേണം, അതായത് നമ്മുടെ ചകിരി വെച്ചിട്ടുള്ള ഈ ഒരു കയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ജ്യൂട്ട് ത്രെഡ് വേണമെങ്കിലും എടുക്കാം, ഞാനിപ്പോൾ ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല കട്ടിയുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഗ്ലൂഗൺ വെച്ചിട്ട് ഫസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഇത് എല്ലായിടത്തും തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഗ്ലൂവൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ സ്റ്റിക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് എല്ലായിടത്തും ഒന്ന് എന്താണ് ചുറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പെയിൻറ്റിൻ്റെ ടിന്നൊന്നും കാണരുത്, അപ്പോൾ ഒരു വൃത്തികേടാവും. അപ്പോൾ നമ്മളതൊന്നും കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ടും ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മുകളിലേക്ക് ഞാനൊരു ലെയറിങ്ങിനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുകളിൽ ഒന്നും കാണാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് നമുക്കിതേപോലെ നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ ഇതിൽ ചെറിയൊരു ചുളിവൊക്കെ ഉള്ള ഒരു കയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചാലേ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് പിടിച്ച് ചുറ്റിനും ഇതേപോലെ സ്റ്റിക്ക് ചെയ്തെടുക്കണം. നമുക്കിത് ജ്യൂട്ട് ത്രെഡ് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ജ്യൂട്ട് ത്രെഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എക്സസ് ആയിട്ട് വരുന്നതെല്ലാം കട്ട് ചെയ്തിട്ട് അതുകൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് നമുക്ക് അങ്ങോട്ടൊന്ന് വെച്ച് നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ കൈവച്ചിട്ട് പ്രസ് ചെയ്താലേ അത് അമങ്ങിയിട്ട് അവിടെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേറെ ഒരു എന്താണ് ജ്യൂട്ടിൻ്റെ ത്രെഡ്, ജ്യൂട്ടിൻ്റെ അല്ല നമ്മുടെ ഈ ഒരു എന്താണ് ചകിരിയുടെ ആ ഒരു ഇതെടുത്തിട്ട് നമുക്കിതേപോലെ ഒന്ന് അതിൻ്റെ ആയത്തോട്ട് ഇങ്ങനെ ഒന്ന് പിന്നിയെടുക്കണം. അപ്പോൾ അത് നമ്മളിങ്ങനെ പിന്നിയെടുത്തതിന് ശേഷം അതിലൊന്ന് നമ്മുടെ ഈ ലൈറ്റർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു നാരൊക്കെ അങ്ങ് പോവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പിന്നിയെടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരു ലെയറൂട് എന്താണ് അതിൻ്റെ പുറത്തോടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ലെയർ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു കട്ടിയൊക്കെ വരും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്ട്രിപ്പായിട്ട് എന്തെങ്കിലും നല്ല കട്ടിയുള്ള എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് നമുക്കിത് നമ്മുടെ ഈ ഒരു ത്രെഡ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒന്ന് ചുറ്റിയെടുത്താലും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിനകത്തുള്ള നാരെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ വലുതെല്ലാം നമുക്കിങ്ങനെ സീസേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. പക്ഷേ ചെറുതായിട്ടുള്ളതൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ അത്രയ്ക്ക് എന്താണ് എളുപ്പമായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ജസ്റ്റ് ഗ്യാസിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ലൈറ്ററിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാലേ അപ്പം പെട്ടെന്ന് തന്നെ ഇങ്ങനെ അങ്ങ് പോവും. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. അപ്പോൾ അത് നമ്മൾക്ക് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈറ്റർ വെച്ചിട്ടൊന്ന് ആക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ മൊത്തം കത്തിപ്പോവും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ ഗ്ലൂ ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചാലേ നമുക്കിത് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അറ്റം നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് എന്താണ് അമ്മയ്ക്ക് ഒന്ന് പിടിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നല്ലതായിട്ട് തന്നെ അവിടെ ഫിക്സ് ആയിക്കോളും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു എന്താണ് ബാക്കി വന്ന ആ ഒരു സൈഡ് നമുക്ക് ഇപ്പോഴത്തെ വശത്തോട്ട് വെച്ചിട്ട് അതുകൂടിയും കൂടെ ഒന്ന് ഫിറ്റാക്കി കൊടുക്കാം. അപ്പോൾ അവിടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫിറ്റാക്കി കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ അറ്റത്ത് ഞാനിങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കൈവച്ച് കുറച്ച് ഗ്ലൂ ആക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അതും ഇതിൻ്റെ ആ ഒരു സൈഡിലേക്കായിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് നമ്മൾ ഇതിൽ ഇനി അപ്പോൾ നമ്മുടെ പ്ലാന്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ അത് റെഡിയാവും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലൊരു എന്താണ് ജ്യൂട്ടിൻ്റെ ത്രെഡിൽ തന്നെ ഇതേപോലെ ഡിസൈനൊക്കെ ലീഫൊക്കെ പോലെ വന്നിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അത് വെച്ചിട്ട് ഞാനൊരു ബോ പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊരു ബോ പോലെ ചെയ്തെടുത്തിട്ട് അത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബീഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു ചരട് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ബോ പോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ തന്നെ എടുത്തതേ ഉള്ളൂ. അത് നമുക്കിനി ഗ്ലൂഗൺ വെച്ചിട്ട് നമ്മുടെ എല്ലാം കറക്റ്റ് എല്ലാ സൈഡും കറക്റ്റായിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂഗൺ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു പ്ലാന്ററിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയൊരു ഫ്ലവറും കൂടെ വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ ഇതേപോലെ ഒരു പ്ലാന്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് കുറച്ച് ജ്യൂട്ട് ത്രെഡും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പോട്ടും നമുക്ക് മതിയാവും ഇത് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിരുന്നു ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ല് വരും, അതുകൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൊടുക്കാനും മറക്കല്ലേ. എന്നാലേ നേരുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ എന്തായാലും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു കിഡിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.